പ്ലസ് ടു എക്കണോമിക്സിന്റെ പുതിയൊരു ക്ലാസ് ആരംഭിക്കുകയാണ്. ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കോസ്റ്റ് ഫംഗ്ഷൻ, റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, ഈ ആശയങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. വാട്ട് ഡസ് എ കോസ്റ്റ് ഫംഗ്ഷൻ ഷോ? അതെ, കോസ്റ്റ് ഫംഗ്ഷൻ ഷോസ് the relationship between output and cost of production. ഇന്ന് കോസ്റ്റിന്റെ വിവിധ ആശയങ്ങളെ കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. ഉൽപാദന ഘടകങ്ങളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഷോർട്ട് റൺ, ലോങ് റൺ എന്നീ ആശയങ്ങൾ പഠിച്ചിരുന്നു. രണ്ടിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. വാട്ട് ആർ ദ ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് ഓഫ് ഷോർട്ട് റൺ? ഹ്രസ്വകാലയളവിൽ രണ്ട് തരം ഫാക്ടേഴ്സാണ് നമുക്ക്. ഫിക്സഡ് ഫാക്ടേഴ്സ്, രണ്ട് വേരിയബിൾ ഫാക്ടേഴ്സ്. ഇപ്പൊ സ്വാഭാവികമായും ചെലവിനെയും നമുക്ക് ഇതേപോലെ വിഭജിക്കാൻ സാധിക്കുമല്ലോ. ഏതെല്ലാമായിരിക്കും ഹ്രസ്വകാലയളവിലെ പ്രധാന ചെലവ് ഇനങ്ങൾ? സ്വാഭാവികമായും രണ്ട് തരം ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് രണ്ട് ഇനം ചെലവുകളും ഉണ്ടായിരിക്കും. ഫിക്സഡ് ഫാക്ടറിന്റെ ചെലവ് ഫിക്സഡ് കോസ്റ്റ് എന്നും വേരിയബിൾ ഫാക്ടറിന്റെ ചെലവ് വേരിയബിൾ കോസ്റ്റ് എന്നും. ഒന്നിലധികം വേരിയബിൾ ഫാക്ടേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ വേരിയബിൾ ഫാക്ടേഴ്സിന്റെയും ചെലവാണ് നമ്മൾ പരിഗണിക്കുക. അതുപോലെ തന്നെ ഒന്നിലധികം ഫിക്സഡ് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവയുടെ ആകെ ചെലവാണ് ഫിക്സഡ് കോസ്റ്റ് ആയി നമ്മൾ പരിഗണിക്കുക. അതുകൊണ്ട് ഫിക്സഡ് കോസ്റ്റിനെ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് എന്നും വേരിയബിൾ കോസ്റ്റിനെ ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എന്നുമാണ് നാം പരിഗണിക്കുന്നത്. എന്തായിരിക്കും ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കൂ. ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ദ ടോട്ടൽ കോസ്റ്റ് ദാറ്റ് എ ഫേം ഇൻകേഴ്സ് ടു എംപ്ലോയ് ഫിക്സഡ് ഫാക്ടേഴ്സ്. ഒരു നിശ്ചിത യൂണിറ്റ് ഉൽപാദിപ്പിക്കുന്നതിന് ആവശ്യമായി വന്ന എല്ലാ ഫിക്സഡ് ഫാക്ടേഴ്സിന്റെയും കൂടെ ആകെ ചെലവാണ് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ്. ഫിക്സഡ് ഫാക്ടേഴ്സ് സ്ഥിരമാണ് അല്ലേ, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ സ്ഥിര ഘടകങ്ങളുടെ ചെലവാണ് ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഉൽപാദനത്തിനനുസരിച്ച് ഫിക്സഡ് കോസ്റ്റിൽ മാറ്റം വരുന്നില്ല. ഉൽപാദനം 0 യൂണിറ്റ് ആയാലും ഫിക്സഡ് കോസ്റ്റ് സ്ഥിരമാണ്. ഉൽപാദനം 5 യൂണിറ്റ് ആയാലും 10 യൂണിറ്റ് ആയാലും എല്ലാം തന്നെ ഫിക്സഡ് കോസ്റ്റ് സ്ഥിരമാണ്. ടോട്ടൽ ഫിക്സഡ് കോസ്റ്റിനെ കുറിച്ചൊരു ധാരണയായല്ലോ. അങ്ങനെയെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കൂ, വാട്ട് ഈസ് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ്? ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ഈസ് ദ കോസ്റ്റ് ദാറ്റ് എ ഫേം ഇൻകേഴ്സ് ടു എംപ്ലോയ് വേരിയബിൾ ഫാക്ടേഴ്സ്. ഒരു നിശ്ചിത യൂണിറ്റ് ഉൽപാദിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച വിഭേദക ഘടകങ്ങൾക്ക് നൽകിയ തുകയാണ് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ്. രണ്ട് ഫാക്ടേഴ്സ് ആണ് ഷോർട്ട് റണ്ണിൽ ഉള്ളത്, ഫിക്സഡ് ഫാക്ടേഴ്സും വേരിയബിൾ ഫാക്ടേഴ്സും. അവയുടെ ചെലവിനെ കുറിച്ച് നാം ചർച്ച ചെയ്തു കഴിഞ്ഞു. എങ്കിൽ എന്തായിരിക്കും ടോട്ടൽ കോസ്റ്റ്? ടോട്ടൽ കോസ്റ്റ് ഈസ് ദ സം ഓഫ് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് ആൻഡ് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ്, ദാറ്റ് ഈസ് TC ഈക്വൽ ടു TFC പ്ലസ് TVC. നോക്കൂ, ഷോർട്ട് റണ്ണിലെ പ്രധാനപ്പെട്ട കോസ്റ്റ് കോൺസെപ്റ്റ്സ് നാം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഏതെല്ലാമായിരുന്നു? ഒന്ന് TFC, രണ്ട് TVC, ഇവയുടെ ആകെ തുകയായ TC. ഇനി ഒരു വർക്ക്ഷീറ്റാണ്, ഈ വർക്ക്ഷീറ്റിനകത്ത് ടോട്ടൽ കോസ്റ്റ് കണ്ടെത്തണം. വർക്ക്ഷീറ്റിലെ ആദ്യത്തെ കോളത്തിൽ ക്യൂ, ക്വാണ്ടിറ്റി പ്രൊഡ്യൂസ്ഡ് ആണ്. സെക്കൻഡ് കോളം ഷോസ് കോസ്റ്റ് ഓഫ് ഫിക്സഡ് ഫാക്ടേഴ്സ്, ദാറ്റ് ഈസ് TFC. തേർഡ് കോളം ഷോസ് TVC, ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ആണ്. അടുത്ത കോളം ടോട്ടൽ കോസ്റ്റ് ആണ്. ഇവ രണ്ടും ഉപയോഗിച്ച് അത് കണ്ടെത്തണം. വർക്ക് കംപ്ലീറ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കംപ്ലീറ്റ് ചെയ്ത ഒരു വർക്ക്ഷീറ്റ് സ്ക്രീനിൽ കാണാം. ഒന്ന് കമ്പയർ ചെയ്യൂ. ഫോർത്ത് കോളമാണ് ഇപ്പൊ നാം കണ്ടെത്തിയത് ടോട്ടൽ കോസ്റ്റ്. ഇറ്റ് ഇസ് എ സം ഓഫ് TVC ആൻഡ് TFC.
എല്ലാവർക്കും കിട്ടിയത് ശരി ഉത്തരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ ടേബിളിനെ അടിസ്ഥാനമാക്കി നമുക്ക് ചില പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. Why does the TFC remain constant? The value of TFC is equal to 60. അല്ലേ, എന്തുകൊണ്ടാണ് ടി എഫ് സി 60 ആയി തന്നെ തുടരുന്നത്? നോക്കൂ, പൂജ്യം ഉൽപാദനം പൂജ്യം ആകുമ്പോഴും ഉൽപാദനം 6 യൂണിറ്റ് ആകുമ്പോഴും ടി എഫ് സി 60 തന്നെയാണ്. എന്താണ് അതിന്റെ കാരണം? ടി എഫ് സി ഈസ് ദ കോസ്റ്റ് ഫോർ ഫിക്സഡ് ഫാക്ടേഴ്സ്. ദ ഫിക്സഡ് ഫാക്ടേഴ്സ് ഡു നോട്ട് ചേഞ്ച് വിത്ത് പ്രൊഡക്ഷൻ. ദെർഫോർ ടി എഫ് സി റിമെയിൻസ് ആസ് റുപ്പീസ് 60. ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് വർദ്ധിക്കാത്ത ഘടകങ്ങളാണ് ഫിക്സഡ് ഫാക്ടേഴ്സ്, അവയുടെ ചെലവാണ് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉൽപാദനം പൂജ്യമായാലും ഉൽപാദനം 60 ആയാലും അതിന് ടി എഫ് സി സ്ഥിരമായി നിൽക്കും, 60 ആയി തന്നെ അത് നിലനിൽക്കുന്നു. നോക്കൂ, നെക്സ്റ്റ് കോൾ നോക്കൂ. വാട്ട് ഇസ് ദ ടെൻഡൻസി ഓഫ് ടി വി സി? ടി വി സി വേരീസ് വിത്ത് ലെവൽ ഓഫ് പ്രൊഡക്ഷൻ. ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ടി വി സി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിന് കാരണവും നമുക്കറിയാം. എന്താണ് കാരണം? ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ഈസ് ദ കോസ്റ്റ് ഓഫ് യൂസിംഗ് വേരിയബിൾ ഫാക്ടേഴ്സ്. വേരിയബിൾ ഫാക്ടേഴ്സ് ആർ വേരീസ് വിത്ത് പ്രൊഡക്ഷൻ. ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് വർദ്ധിക്കുന്ന ചെലവുകളാണ് വേരിയബിൾ കോസ്റ്റ്. അല്ലേ, അതുകൊണ്ട് ഉൽപാദനം പൂജ്യമാകുമ്പോൾ വേരിയബിൾ കോസ്റ്റ് 0, ഉൽപാദനം 6 യൂണിറ്റ് ആകുമ്പോൾ ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് 120. ഇനി നോക്കൂ അവസാന കോളം. വാട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ടി സി ആൻഡ് ടി വി സി? ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ടോട്ടൽ കോസ്റ്റ് തമ്മിൽ പ്രധാന വ്യത്യാസം എന്താണ്? ദ ഡിഫറൻസ് ഈസ് ടി എഫ് സി. അല്ലേ, ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് ആണ് അവ തമ്മിലുള്ള വ്യത്യാസം. നോക്കൂ, ടോട്ടൽ കോസ്റ്റ് ഈസ് ഈക്വൽ ടു ടി എഫ് സി പ്ലസ് ടി വി സി. എങ്ങനെയാണ് ടോട്ടൽ കോസ്റ്റിൽ നിന്ന് ടി എഫ് സി കണ്ടെത്തുക? അതുപോലെ തന്നെ ടോട്ടൽ കോസ്റ്റിൽ നിന്ന് ടോട്ടൽ വേരിയബിൾ കോസ്റ്റും കണ്ടെത്താൻ കഴിയുമല്ലോ. ശ്രമിച്ചു നോക്കൂ, സ്ക്രീനിൽ ശ്രദ്ധിക്കൂ. ടി സി ഈക്വൽ ടു ടി വി സി പ്ലസ് ടി എഫ് സി. ടി എഫ് സി ഈക്വൽ ടു ടി സി മൈനസ് ടി വി സി. ടി വി സി ഈക്വൽ ടു ടി സി മൈനസ് ടി എഫ് സി. ടി സി, ടി എഫ് സി, ടി വി സി എന്നിവ നാം ചർച്ച ചെയ്യും. ഇവ തമ്മിലുള്ള പരസ്പര ബന്ധം കൂടുതൽ വിശകലനം ചെയ്യുന്നതിനായി നമുക്ക് അവയുടെ ഒരു ഡയഗ്രാം വരയ്ക്കേണ്ടതുണ്ട്. ഈ ടേബിളിനെ ഒരു ഡയഗ്രാമിലേക്ക് മാറ്റൂ. ടേക്ക് ഔട്ട്പുട്ട് എലോങ് ദ എക്സ് ആക്സിസ് ആൻഡ് കോസ്റ്റ് എലോങ് ദ വൈ ആക്സിസ്. കംപ്ലീറ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. സ്ക്രീനിൽ നോക്കൂ. ടി സി, ടി വി സി, ടി എഫ് സി എന്നിവയുടെ കർവുകൾ ഒരേ ഡയഗ്രാമിനകത്ത് വരച്ചതായി കാണാം. നിങ്ങൾക്ക് അതുപോലെ തന്നെ ആയിരിക്കും കിട്ടിയിരിക്കുക. ഈ കർവുകൾ ഉപയോഗിച്ച് നമുക്ക് ഇവ തമ്മിലുള്ള ബന്ധം ഒന്നുകൂടെ വിശകലനം ചെയ്ത് നോക്കാം. വാട്ട് ഇസ് ദ ഷേപ്പ് ഓഫ് ടി എഫ് സി? നമുക്ക് കാണാം, ടി എഫ് സി ഈസ് എ ഹൊറിസോണ്ടൽ സ്ട്രേറ്റ് ലൈൻ. എന്തുകൊണ്ടാണ് ടി എഫ് സി ഹൊറിസോണ്ടൽ സ്ട്രേറ്റ് ലൈൻ ആയത്? നമുക്ക് ടേബിളും കൂടെ ഉപയോഗിച്ചാൽ കൃത്യമായി അറിയാവുന്നതാണ്. ടി എഫ് സി 0 6 യൂണിറ്റിനും എല്ലാം 60 തന്നെയാണ്. 0 യൂണിറ്റിന് 60, 2 യൂണിറ്റ്സിന് 6 യൂണിറ്റ്സ്, എല്ലാം അത് 60 ആയതുകൊണ്ട് അത് എക്സ് ആക്സിസിന് സമാന്തരമായ ഒരു നേർരേഖയാണ്. വാട്ട് ഈസ് ദ നേച്ചർ ഓഫ് ടി വി സി? എന്ത് ടെൻഡൻസിയെ ടി വി സി പ്രതിഫലിപ്പിക്കുന്നത്? നോക്കൂ, ടി വി സി തുടക്കം മുതൽ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ് സൂചിപ്പിക്കുന്നത്. അല്ലെ, പക്ഷെ അതൊരു നേർരേഖയല്ല, എസിന്റെ ഇൻവെർട്ടഡ് ഷേപ്പാണ് ടി വി സിക്ക്. എന്താ അത് സൂചിപ്പിക്കുക? ഇൻ ദ ഇനിഷ്യൽ സ്റ്റേജസ് ഓഫ് പ്രൊഡക്ഷൻ ടി വി സി ഇൻക്രീസസ് അറ്റ് എ ഡിക്രീസിംഗ് റേറ്റ്, ദെൻ ഇറ്റ് ഇൻക്രീസസ് അറ്റ് എൻ ഇൻക്രീസിംഗ് റേറ്റ്. ഉൽപാദനത്തിന്റെ ആദ്യഘട്ടത്തിൽ ടി വി സി സാവകാശം വർദ്ധിക്കുകയും ഉൽപാദനം മുന്നോട്ട് പോകുന്നതോറും ടി വി സി വർദ്ധിക്കുന്നതിന്റെ വേഗം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അതിന് ഇങ്ങനെ ഒരു ഇൻവെർട്ടഡ് സ്റ്റേജ്. നമ്മൾ നേരത്തെ പഠിച്ച ഒരു കാര്യം കൂടെ നമ്മുടെ ഓർമ്മയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. കോസ്റ്റ് ഈസ് ഡിറൈവ്ഡ് ഫ്രം ദ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ. ഉൽപാദനവുമായി ബന്ധപ്പെട്ടതാണ് ചെലവ്. അങ്ങനെയെങ്കിൽ മൊത്തം ഉൽപാദനത്തെ കാണിക്കുന്ന ടി പി കർവുമായി ടി വി സിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ടിപ്പിക്കറിന്റെ ഷേപ്പ് നമുക്ക് ഓർമ്മകളാണ്. എന്ത് ടെൻഡൻസിയാണ് ടിപ്പിക്കറിവ് സൂചിപ്പിച്ചത്? ഇൻ ദ ഇനിഷ്യൽ സ്റ്റേജസ് ഓഫ് പ്രൊഡക്ഷൻ ടിപി ഇൻക്രീസസ് അറ്റ് എൻ ഇൻക്രീസിംഗ് റേറ്റ്, ദെൻ ഇറ്റ് ഇൻക്രീസസ് അറ്റ് എ ഡിമിനിഷിംഗ് റേറ്റ്. എന്താണ് ടിപി കർവിന് പ്രൗഢത വരാൻ കാര്യം? ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ ഓപ്പറേറ്റ് ചെയ്യുന്നുകൊണ്ടാണ് ടിപി ആദ്യഘട്ടത്തിൽ വേഗത്തിൽ വർദ്ധിക്കുകയും പിന്നീട് സാവകാശത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നത്. നോക്കൂ, ടി പി ഐ ടി വി സി ഐ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ഇൻ ദ ഇനിഷ്യൽ സ്റ്റേജസ് ഓഫ് പ്രൊഡക്ഷൻ ടി പി ഇൻക്രീസസ് അറ്റ് എൻ ഇൻക്രീസിംഗ് റേറ്റ്. TVC ആണെങ്കിലോ, ഇൻ ദ ഇനിഷ്യൽ സ്റ്റേജസ് ഓഫ് പ്രൊഡക്ഷൻ TVC ഇൻക്രീസസ് അറ്റ് എ ഡിക്രീസിംഗ് റേറ്റ്, ദെൻ TP ഇൻക്രീസസ് അറ്റ് എ ഡിക്രീസിംഗ് റേറ്റ്, TVC ഇൻക്രീസസ് അറ്റ് എൻ ഇൻക്രീസിംഗ് റേറ്റ്. അതായത് ടി പി വർദ്ധിക്കുന്നതിന്റെ അനുപാതത്തിൽ വ്യത്യാസമുണ്ട്. TVCയുടെ കാര്യത്തിലും ഈ വ്യത്യാസം നമുക്ക് കാണാം. അതുകൊണ്ടാണ് ടിപി കർവിന്റെ മിറർ ഇമേജ് ആണ്, ടിപി കർവിനെ ഒരു കണ്ണാടിയിൽ കാണിച്ചാൽ അതിന്റെ പ്രതിബിംബത്തിന്റെ രൂപമായിരിക്കും TVCക്ക് എന്ന് പറയാൻ കാര്യം. TVC പൂജ്യത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്, കാരണം ഉൽപാദനം പൂജ്യമാകുമ്പോൾ TVC പൂജ്യമായിരിക്കും. അതുകൊണ്ട് TVC പൂജ്യത്തിൽ നിന്ന് ആരംഭിക്കുന്നു. പ്രൊഡക്ഷനിൽ നിന്നാണ് കോസ്റ്റ് രൂപപ്പെടുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ടിപി കർവും TVC കർവും തമ്മിലുള്ള ബന്ധം. ഉൽപാദനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഉൽപാദന ഘടകങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂടുതലായിരിക്കും, അതായത് കുറവാളുകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കും, ഉൽപാദനം വർദ്ധിക്കും, ചെലവും കുറയും. ആ ഘട്ടത്തിലാണ് ഉൽപാദന TP വേഗത്തിൽ വർദ്ധിക്കുന്നതും TVC സാവകാശത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നത്. ഒരു ഘട്ടം കഴിയുന്നതോടുകൂടി ഫാക്ടേഴ്സിന്റെ പ്രൊഡക്ടിവിറ്റി കുറയും, അപ്പോൾ കൂടുതൽ ആളുകൾ കുറച്ചുൽപ്പന്നമേ നിർമ്മിക്കൂ. അപ്പൊ സ്വാഭാവികമായും ടോട്ടൽ പ്രോഡക്റ്റ് സാവകാശത്തിലായിരിക്കും വർദ്ധിക്കുക. കൂടുതൽ ആളുകൾ കുറവ് ഉൽപ്പാദിപ്പിക്കുന്നുകൊണ്ട് ഉൽപാദന ചെലവ് വർദ്ധിക്കും. ആ ഘട്ടത്തിൽ TVC വേഗത്തിൽ വർദ്ധിക്കാൻ തുടങ്ങും. ഇതാണ് TPയുടെയും TVCയുടെയും ഈ ആകൃതിക്കുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇനി നോക്കൂ, എന്താണ് TC കർവും TVC കർവും തമ്മിലുള്ള വ്യത്യാസം? സമാനത നമുക്കറിയാം, എന്താ, രണ്ടും ഒരേ രൂപത്തിലാണ് വർദ്ധിക്കുന്നത്. TCയുടെ ഷേപ്പും ഇൻവെർട്ടഡ് S തന്നെയാണ്. പക്ഷെ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്? അതെ, ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് ആണ് TVCയും TCയും തമ്മിലുള്ള വ്യത്യാസം. TVC കർവിന്റെ ഈ ആകൃതിക്ക് കാരണം ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ ആണ്. നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഇതേ ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ തന്നെയാണ് TC കർവിന്റെ ഈ ആകൃതിക്കും കാരണം. ഷോർട്ട് റണ്ണിലെ ടോട്ടൽ കോസ്റ്റ്, ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ്, ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എന്നീ ആശയങ്ങളും അവ തമ്മിലുള്ള ബന്ധവും നാം ചർച്ച ചെയ്തു. ഇനി നമുക്ക് ഇവയുടെ ആവറേജ് കോൺസെപ്റ്റുകളെ കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. ആവറേജ് കാണാൻ അറിയാമല്ലോ. അങ്ങനെയെങ്കിൽ ആദ്യം നമുക്ക് TFCയുടെ ആവറേജ് കാണാം. ടോട്ടൽ ഫിക്സഡ് കോസ്റ്റിന്റെ ആവറേജ് ആദ്യം കാണാം. വാട്ട് ഈസ് ആവറേജ് ഓഫ് TFC? ക്ലിയർ ആണ്, ആവറേജ് ഫിക്സഡ് കോസ്റ്റ് AFC. ഒരു യൂണിറ്റ് ഉൽപ്പന്നം നിർമ്മിക്കുന്നതിന് ഉപയോഗിച്ച ടോട്ടൽ ഫിക്സഡ് കോസ്റ്റിന്റെ അളവാണ് ആവറേജ് ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഹൗ ക്യാൻ ഇറ്റ് കാൽക്കുലേറ്റ്? എങ്ങനെയാണ് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുക? AFC ഈക്വൽ ടു TFC ഡിവൈഡഡ് ബൈ Q ആണ്. നമുക്ക് ആവറേജ് ഫിക്സഡ് കോസ്റ്റും ക്വാണ്ടിറ്റിയും അറിയാം. ഇവ ഉപയോഗിച്ച് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് കണ്ടെത്താൻ കഴിയുമോ? കഴിയും. എങ്ങനെ കണ്ടെത്താം? TFC ഈക്വൽ ടു AFC ഇൻറ്റു Q. അങ്ങനെ ചെയ്താൽ നമുക്ക് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റും കണ്ടെത്താൻ കഴിയും. ആവറേജ് ഫിക്സഡ് കോസ്റ്റ് നാം ചർച്ച ചെയ്തു. ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ആവറേജ് വേരിയബിൾ കോസ്റ്റ് ആണ്. AVC ഈസ് ഡിഫൈൻഡ് ആസ് ദ TVC പെർ യൂണിറ്റ് ഓഫ് ഔട്ട്പുട്ട്. ഒരു യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായി വന്ന ടോട്ടൽ വേരിയബിൾ കോസ്റ്റിന്റെ അളവാണ് ആവറേജ് വേരിയബിൾ കോസ്റ്റ്. എങ്ങനെയാണ് നമുക്ക് AVC കണ്ടുപിടിക്കാൻ കഴിയുക? AVC ഈക്വൽ ടു
TVC divided by Q. വളരെ സിമ്പിൾ ആണ്. നോക്കൂ, ആവറേജ് ഫിക്സഡ് കോസ്റ്റും ആവറേജ് വേരിയബിൾ കോസ്റ്റും നമുക്ക് കണ്ടെത്തി. ഇനി നമുക്ക് അടുത്തത് കാണേണ്ടത് ഷോർട്ട് റണ്ണിലെ ആവറേജ് കോസ്റ്റ് ആണ്. SAC, ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് ആണ് ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെയാണ് SAC കണ്ടുപിടിക്കുക? SAC ഏതിന്റെ ആവറേജ് ആണ്? ശരി, അല്ലെ, ടോട്ടൽ കോസ്റ്റിന്റെ ആവറേജ് ആണ് SAC എന്ന് പറയുന്നത്. നാം മുൻപ് നേടിയ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് രീതിയിൽ നമുക്ക് ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് കണ്ടെത്താം. സ്ക്രീനിൽ ശ്രദ്ധിച്ചു നോക്കൂ. SAC equal to TC divided by Q. എന്താണ് മറ്റൊരു രീതി? SAC is equal to AFC plus ABC. എന്തുകൊണ്ടാണ്? TC is equal to TFC plus TBC. SAC എന്താണ് ഒന്ന് പറയാമോ? അതെ, SAC is defined as the TC per unit of output. ഒരു യൂണിറ്റ് ഉൽപാദിപ്പിക്കുന്നതിന് ആവശ്യമായി വന്ന ടോട്ടൽ കോസ്റ്റിന്റെ അളവാണ് ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ്. ടോട്ടൽ കോസ്റ്റുകളുടെ ആവറേജ് കോൺസെപ്റ്റ്സ് നാം ചർച്ച ചെയ്തു. ഇവ എങ്ങനെയാണ് മെഷർ ചെയ്യുക എന്ന് നാം പഠിച്ചു. അങ്ങനെയെങ്കിൽ ഒരു വർക്ക്ഷീറ്റ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. അതിൽ AFC, ABC, SAC എന്നിവ കണ്ടെത്തണം. TFC, TBC, TC എന്നിവയുടെ വാല്യൂ ടേബിളിൽ നൽകിയിട്ടുണ്ട്. ആദ്യ കോളത്തിൽ ഉൽപ്പന്നത്തിന്റെ അളവ് കാണും. വർക്ക് കംപ്ലീറ്റ് ആയി എന്ന് വിചാരിക്കുന്നു. കംപ്ലീറ്റ് ചെയ്ത വർക്ക്ഷീറ്റ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. നമ്മൾ ചെയ്ത വർക്ക് അതുമായി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. ആൻസേഴ്സ് എല്ലാം ശരിയല്ലേ? എങ്കിൽ നമുക്ക് ആദ്യം AFC കോളം പരിഗണിക്കാം. വാട്ട് ഈസ് ദ ടെൻഡൻസി ഓഫ് AFC? ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് AFC എന്ത് സംഭവിക്കുന്നു എന്നാണ് കാണേണ്ടത്. ശരി തന്നെ, AFC ഡിക്രീസസ് കണ്ടിന്യൂസ്ലി. ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് AFC തുടർച്ചയായി കുറഞ്ഞു വരുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തുടർച്ചയായി കുറഞ്ഞു വരാൻ കാര്യം? അത് തന്നെ, ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് സ്ഥിരമാണ്, ഫിക്സഡ് ആണ്. അത് 60 യൂണിറ്റായി തന്നെ നിലനിൽക്കുന്നു. ഈ ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈ 60 യൂണിറ്റ് എന്ന് പറയുന്നത് ഉൽപ്പന്നങ്ങൾക്കിടയിലായി വീതം വെക്കപ്പെടുന്നു. ABC എന്താ സംഭവിക്കുന്നത്? At the initial stages of production, ABC decreases. Then, increases. ഉൽപാദനത്തിന്റെ ആദ്യ ഘട്ടത്തിൽ അത് കുറയുകയും പിന്നീട് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് SAC എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? ABC സമാനമായി ഉൽപാദനത്തിന്റെ ആദ്യ ഘട്ടത്തിൽ SAC കുറഞ്ഞു വരുന്നു, പിന്നീട് അത് വർദ്ധിക്കുന്നു. ടേബിളിൽ അത് ക്ലിയർ ആണല്ലോ. ഉൽപാദനത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും SAC ABC യേക്കാൾ കൂടുതലാണ്. ഇപ്പോൾ നാം ടോട്ടൽ കോസ്റ്റുകളുടെ ആവറേജ് കോൺസെപ്റ്റ്സ് നാം ചർച്ച ചെയ്തു. ഈ ആശയങ്ങളെ കുറിച്ചെല്ലാം വ്യക്തമായ ധാരണ കൈവന്നു എന്ന് വിചാരിക്കുക. ഇനി ഷോർട്ട് റണ്ണിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കോസ്റ്റ് കോൺസെപ്റ്റ് ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, മാർജിനൽ കോസ്റ്റ്. മാർജിനൽ എന്ന ആശയം എന്താണെന്ന് നമുക്കറിയാം. കാരണം ഇതിനു മുൻപ് മാർജിനൽ യൂട്ടിലിറ്റി, മാർജിനൽ പ്രോഡക്റ്റ് എന്നിവ നാം പഠിച്ചതാണ്. ഈ അറിവിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് മാർജിനൽ കോസ്റ്റ് എന്ന് ഡിഫൈൻ ചെയ്യാമോ? മാർജിനൽ കോസ്റ്റ് ഈസ് ദ ചേഞ്ച് ഇൻ ടോട്ടൽ കോസ്റ്റ് പെർ യൂണിറ്റ് ചേഞ്ച് ഇൻ ഔട്ട്പുട്ട്. ഉൽപ്പന്നത്തിൽ ഒരു യൂണിറ്റ് മാറ്റം വന്നതിന്റെ ഭാഗമായി ടോട്ടൽ കോസ്റ്റ് ഉണ്ടായ മാറ്റമാണ് മാർജിനൽ കോസ്റ്റ് സൂചിപ്പിക്കുക. ഇവിടെ മാർജിനൽ കോസ്റ്റിനെ നമ്മൾ ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ് എന്നാണ് പരിഗണിക്കുന്നത്, അതായത് SMC. നമ്മൾ നേരത്തെ SAC പരിഗണിച്ച പോലെ തന്നെ.
Marginal cost is the addition to total cost for producing an additional unit of the commodity. ആ വസ്തുവിന്റെ ഒരു യൂണിറ്റ് കൂടെ അധികമായി ഉൽപാദിപ്പിച്ചതിന്റെ ഭാഗമായി ടോട്ടൽ കോസ്റ്റിനായി വ്യത്യാസമാണ് മാർജിനൽ കോസ്റ്റ്. എങ്ങനെയാണ് മാർജിനൽ കോസ്റ്റ് കണ്ടെത്തുക? മാർജിനൽ യൂട്ടിലിറ്റി നമ്മൾ കണ്ടെത്തിയതാണ് ടോട്ടൽ യൂട്ടിലിറ്റിയിൽ നിന്ന്. മാർജിനൽ പ്രോഡക്റ്റ് നമ്മൾ കണ്ടെത്തിയതാണ് ടോട്ടൽ പ്രോഡക്റ്റിൽ നിന്ന്. ഇതിന്റെ എല്ലാം ഒരു വെളിച്ചത്തിൽ നമുക്ക് പറയാലോ എങ്ങനെയായിരിക്കും മാർജിനൽ കോസ്റ്റ് കണ്ടെത്തുക. മാർജിനൽ കോസ്റ്റ് ഈക്വൽ ടു ചേഞ്ച് ഇൻ ടോട്ടൽ കോസ്റ്റ് ഡിവൈഡഡ് ബൈ ചേഞ്ച് ഇൻ ക്വാണ്ടിറ്റി. സിംബോളിക്കലി എം സി ഈക്വൽ ടു ഡെൽറ്റ ടി സി ഡിവൈഡഡ് ബൈ ഡെൽറ്റ ക്യൂ. ഇനി ഉൽപ്പന്നം മാറുന്ന ഡിസ്ക്രീറ്റ് നിരക്കിലാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് മാർജിനൽ കോസ്റ്റ് മറ്റൊരു രീതിയിലും കാണാം. ഇത് നമ്മൾ മുൻപ് പരിചയപ്പെട്ടതാണ്. എം സി ഈക്വൽ ടു ടി സി ക്യൂ മൈനസ് ടി സി ക്യൂ മൈനസ് വൺ. ഇങ്ങനെ മാർജിനൽ കോസ്റ്റ് നമുക്ക് കാണാവുന്നതാണ്. മാർജിനൽ കോസ്റ്റിനെ കുറിച്ചൊരു ധാരണ കൈവന്നു എന്ന് വിചാരിക്കുന്നു. അത് കണക്കാക്കാനുള്ള രീതിയും നാം പഠിച്ചു. അങ്ങനെയെങ്കിൽ തന്നിരിക്കുന്ന വർക്ക്ഷീറ്റിൽ മാർജിനൽ കോസ്റ്റ് കണ്ടെത്തൂ. നാം ഇതേവരെ പഠിച്ച എല്ലാ കോസ്റ്റ് കോൺസെപ്റ്റും ടേബിളിനകത്തുണ്ട്. തൊട്ടടുത്ത കോളത്തിൽ ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ് ആണ് നാം കാണേണ്ടത്. എസ് എൻ സി കാണുക എങ്ങനെ നമുക്കറിയാം. ഉൽപാദനം ഒരു യൂണിറ്റ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ടോട്ടൽ കോസ്റ്റിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ്. വർക്ക് കംപ്ലീറ്റ് ആയി എന്ന് വിചാരിക്കുന്നു. സ്ക്രീനിൽ കാണുന്നതുമായി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. മാർജിനൽ പ്രോഡക്റ്റിന്റേത് പോലെ തന്നെ പൂജ്യം യൂണിറ്റിന് മാർജിനൽ കോസ്റ്റ് ഡിഫൈൻ ചെയ്തിട്ടില്ല. ആൻസേഴ്സ് എല്ലാം ശരിയാണ് എന്ന് വിചാരിക്കുന്നു. ഇനി നോക്കൂ, എന്തൊരു പ്രവണതയെയാണ് മാർജിനൽ കോസ്റ്റ് സൂചിപ്പിക്കുന്നത്? ഉൽപാദനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ് കുറഞ്ഞു വരികയും പിന്നീട് വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് എ ബി സി എസ് എ സി എന്നിവയുടെ സമാനമായ ടെൻഡൻസിയാണ് ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റിനും ഉള്ളത്. വീണ്ടും ടേബിളിൽ ശ്രദ്ധിക്കൂ. ഉൽപാദനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ടി വി സിയിൽ ഉണ്ടാകുന്ന മാറ്റം ഒന്ന് കണ്ടെത്തൂ. അത് ഇപ്പോൾ കിട്ടിയ എസ് എം സിക്ക് സമാനമായിരിക്കും. എന്താണ് അത് സൂചിപ്പിക്കുന്നത്? ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ഉണ്ടാകുന്ന മാറ്റം ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റിന് തുല്യമാണ്. അതായത് ടി സിയിൽ നിന്ന് ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ് കാണുന്ന പോലെ തന്നെ ടി വി സിയിൽ നിന്ന് നമുക്ക് ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ് കാണാം. അതുകൊണ്ട് നമുക്ക് എം സി ഇസ് ഈക്വൽ ടു ഡെൽറ്റ ടി വി സി ഡിവൈഡഡ് ബൈ ഡെൽറ്റ ക്യൂ എന്നും എഴുതാവുന്നതാണ്. ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ് നമുക്ക് ടോട്ടൽ കോസ്റ്റിൽ നിന്നും ടോട്ടൽ വേരിയബിൾ കോസ്റ്റിൽ നിന്നും കണ്ടെത്താൻ എന്നർത്ഥം. ഇനി നോക്കൂ, ടേബിളിൽ തന്നെ ശ്രദ്ധിക്കൂ. ടോട്ടൽ വേരിയബിൾ കോസ്റ്റും ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റും തമ്മിൽ എന്താണ് ബന്ധം? ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് ഓഫ് എ പർട്ടിക്കുലർ യൂണിറ്റ് ഈസ് ദ സം ഓഫ് ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ് അപ് ടു ദാറ്റ് യൂണിറ്റ്. ഒരു നിശ്ചിത യൂണിറ്റ് വരെയുള്ള ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് അതുവരെയുള്ള മാർജിനൽ കോസ്റ്റുകളുടെ ആകത്തുകയായിരിക്കും. ടേബിൾ ചെക്ക് ചെയ്ത് നോക്കൂ, ശരിയാണല്ലോ. നാല് യൂണിറ്റ് വരെയുള്ള ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എത്ര? 55 ആണ്. നാല് യൂണിറ്റ് വരെയുള്ള ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റുകളുടെ തുക എത്രയാണ് നോക്കൂ, അതും 55 തന്നെ. ഉൽപ്പന്നത്തിന്റെ മറ്റ് തലങ്ങൾ പരിശോധിച്ചാലും ഇത് നമുക്ക് കാണാവുന്നതാണ്. ഇനി ആവറേജ് വേരിയബിൾ കോസ്റ്റും ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ടേബിളിൽ നിന്ന് കണ്ടെത്തൂ. ക്ലിയർ അല്ലേ? ആവറേജ് വേരിയബിൾ കോസ്റ്റ് ഓഫ് എ പർട്ടിക്കുലർ യൂണിറ്റ് ഈസ് ദ ആവറേജ് ഓഫ് ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ് അപ് ടു ദാറ്റ് ലെവൽ. ഒരു നിശ്ചിത യൂണിറ്റിന്റെ ആവറേജ് വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത് അതുവരെയുള്ള ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റുകളുടെ ശരാശരിക്ക് തുല്യമായിരിക്കും. നോക്കൂ, അഞ്ചാമത്തെ യൂണിറ്റിന്റെ എ വി സി എത്രയാണ്? 15. അഞ്ചാമത്തെ യൂണിറ്റ് വരെയുള്ള മാർജിനൽ കോസ്റ്റുകളുടെ ശരാശരി എത്ര?
75 divided by 5, that equal to 50. മറ്റു ഉൽപാദന തലങ്ങൾ പരിശോധിച്ചാലും നമുക്ക് ഈ ബന്ധം കണ്ടെത്താൻ കഴിയും. ഇതുവരെ ഷോർട്ട് റൺ കോസ്റ്റ് കോൺസെപ്റ്റ്സ് ആണ് നാം ചർച്ച ചെയ്തത്. ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ്, ടോട്ടൽ വേരിയബിൾ കോസ്റ്റ്, ടോട്ടൽ കോസ്റ്റ്, ഇവ കണ്ടെത്തുന്ന വിധം, അവ തമ്മിലുള്ള പരസ്പര ബന്ധം എന്നിവ നാം ചർച്ച ചെയ്തു. ഒരു ഡയഗ്രാമിന്റെ സഹായത്തോടു കൂടി ടി വി സിയും ടി സിയും ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് തമ്മിലുള്ള ബന്ധവും നാം വിശകലനം ചെയ്തു. എന്താണ് ടോട്ടൽ പ്രോഡക്റ്റ് കർവും ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കർവും ടോട്ടൽ കോസ്റ്റ് കർവും തമ്മിലുള്ള ബന്ധം, അതും നാം വിശകലന വിധേയമാക്കി. അതിനുശേഷം ഇവയുടെ ആവറേജ് കോൺസെപ്റ്റുകളാണ് നാം ചർച്ച ചെയ്തത്. ആവറേജ് ഫിക്സഡ് കോസ്റ്റ്, ആവറേജ് വേരിയബിൾ കോസ്റ്റ്, ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ്, അവ എന്താണെന്ന് ഡിഫൈൻ ചെയ്യുകയും എങ്ങനെ കണ്ടെത്താം എന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അതിനുശേഷം ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു കോൺസെപ്റ്റാണ് ചർച്ച ചെയ്തത്, ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റ്. ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റും ടോട്ടൽ കോസ്റ്റും തമ്മിലുള്ള ബന്ധം, ഷോർട്ട് റൺ മാർജിനൽ കോസ്റ്റും ടോട്ടൽ വേരിയബിൾ കോസ്റ്റും തമ്മിലുള്ള ബന്ധവും നാം അവിടെ ചർച്ച ചെയ്തു. ലാഭം പരമാവധിയാക്കാൻ ശ്രമിക്കുന്ന ഒരു ഉൽപ്പാദകനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ എല്ലാ കോസ്റ്റ് കോൺസെപ്റ്റും. ഏത് ഘട്ടത്തിലാണ് കോസ്റ്റ് ഏറ്റവും മിനിമൈസ് ചെയ്യാൻ സാധിക്കുക എന്ന് കണ്ടെത്തുന്നതിന് ഈ കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട്. ഇന്ന് നാം നേടിയ ഈ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു അസൈൻമെന്റ് നിർദ്ദേശിക്കുന്നത്. ടേബിളിൽ ഒരു വർക്ക്ഷീറ്റ് തന്നിരിക്കുന്നു. അതിൽ ടോട്ടൽ കോസ്റ്റ്, ആവറേജ് വേരിയബിൾ കോസ്റ്റ്, ആവറേജ് ഫിക്സഡ് കോസ്റ്റ്, ഷോർട്ട് ടേം ആവറേജ് കോസ്റ്റ്, ഷോർട്ട് ടേം മാർജിനൽ കോസ്റ്റ് എന്നിവ കണ്ടെത്തണം. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് നമ്മൾ നേരത്തെ ചെയ്തത്. അതിനുശേഷം ആവറേജ് ഫിക്സഡ് കോസ്റ്റ്, ആവറേജ് വേരിയബിൾ കോസ്റ്റ്, ഷോർട്ട് ടേം ആവറേജ് കോസ്റ്റ്, ഷോർട്ട് ടേം മാർജിനൽ കോസ്റ്റ് എന്നിവ കാണിക്കുന്ന ഡയഗ്രാം വരയ്ക്കണം. ഓരോ കർവും വെവ്വേറെ ഡയഗ്രാമാണ് വരയ്ക്കേണ്ടത്. എക്സ് ആക്സിസിൽ ഔട്ട്പുട്ടും വൈ ആക്സിസിൽ കോസ്റ്റുമാണ് പരിഗണിക്കേണ്ടത്. അസൈൻമെന്റ് കംപ്ലീറ്റ് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു മെറ്റീരിയൽ കൂടെയാണ് ഈ കർവുകൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്ലസ് ടു ഇക്കണോമിക്സിന്റെ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നമസ്കാരം.